ഹായ് ഹലോ നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നൊരു ചെറിയ യാത്ര പോവുകയാണ്. ആരൊക്കെ ഉണ്ടെന്നൊക്കെ പുറകെ കാണിക്കുക. ഇവിടെ നല്ല മഴയാണ്. ഇപ്പോൾ ഇത് കണ്ടോ, ഫുള്ള് നല്ല മഴയാണ് ഇന്നത്തെ ദിവസം. മഴ കാരണം ചെറിയൊരു ശോകം, വേറെ സീനൊന്നുമില്ല. അപ്പോൾ എവിടേക്കാണ് എന്താണെന്നൊക്കെ പിന്നെ പറയാം. നമുക്ക് ആദ്യം നമ്മുടെ ഡെസ്റ്റിനേഷനിലെത്താം, എന്നിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണിക്കാം. നമ്മളിപ്പോൾ ആലപ്പുഴ ചുങ്കത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ വന്നപ്പോൾ എന്തിനായിരിക്കുമെന്ന് മനസ്സിലായല്ലോ. കണ്ടോ, ഹൗസ് ബോട്ട്സ്. നമ്മൾ ഹൗസ് ബോട്ട് യാത്രയ്ക്ക് വേണ്ടി വന്നതാണ്. നമുക്ക് അങ്ങോട്ട് പോകാം, കുറച്ച് നടക്കണം അങ്ങോട്ട്. ഇപ്പോൾ നമ്മൾ നമ്മുടെ ഹൗസ് ബോട്ടിലെത്തിയിരിക്കുകയാണ്. നമുക്ക് ഹൗസ് ബോട്ടൊക്കെ കാണണ്ടേ, അപ്പോൾ നമ്മൾ ഹൗസ് ബോട്ട് കാണാൻ വേണ്ടി പോവുകയാണ്. ഇത് ആരൊക്കെ ഉണ്ടെന്ന് നോക്കാം. ഇത് ജിജോ ചേട്ടൻ, ഇതെൻ്റെ ചേട്ടൻ, ഇത് ചേട്ടൻ്റെ കുഞ്ഞാവ. ചേട്ടൻ നമ്മുടെ ചേട്ടൻ്റെ ഫ്രണ്ടാട്ടോ. ഇത് അഭിഷേക്. ഹായ്. അപ്പോൾ ഇവിടെ ഒരു ലിവിങ് ഏരിയ പോലെയൊക്കെ ഉണ്ട്. ഇവിടെ ടി വി ഉണ്ട്, ടി വി കണ്ടവർക്ക് കാണാം. ഇത് അക്ഷത, ജിജോ ചേച്ചി, ശ്രീനിവാസൻ ചേട്ടൻ സാറാണ്, അധ്യാപകനാണ്. ചേച്ചി കോട്ടലാണ്, കോടതി. ഇതാണ് നമ്മുടെ ബെഡ്റൂം എന്ന് പറയുന്ന ഇതാണ്. നമുക്ക് ആവശ്യമില്ല ഇതൊന്നും. നമ്മുടെ ബെഡ്റൂം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു നല്ലൊരു ലൈറ്റിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, ഫാനുണ്ട്, എ സി ഉണ്ട്. കണ്ടോ വെള്ളം. ഇവിടെ ഒന്ന് ഒരുങ്ങേണ്ടവർക്ക് ഇതുപോലെ ഒന്ന് ഒരുങ്ങും. ഇതായിരിക്കും എനിപ്പറ്റി. ഇതാണ് ടോയ്ലറ്റ്. ഇവിടെ ഒരു വലിയൊരു സംഭവമുണ്ട്. ഇവിടെ ഒരു വാഷ് ബേസിൻ ഏരിയ ഉണ്ട്. ഇവിടെ ഒരു ഒരു കണ്ണാടി, ഒരു ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ കിച്ചൺ ഏരിയ വരുന്നത്. ചേട്ടൻ അവിടെ നിന്ന് ഫുഡ് ഉണ്ടാക്കുന്നു. ഇതിൻ്റെ ബാക്ക് സൈഡാണിത്, ഹൗസ് ബോട്ടിൻ്റെ ബാക്ക് സൈഡാണിത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഹൗസ് ബോട്ടിൽ. കണ്ടോ എന്ത് വ്യൂവാ. ഇന്ന് അത്യാവശ്യം തിരക്കുണ്ട്, ശനിയാഴ്ചയാണ്, അത്യാവശ്യം തിരക്കുണ്ട്. അടുത്തൊരു ഹൗസ് ബോട്ട് കിടപ്പുണ്ട്. അപ്പോൾ വരുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഓക്കെ, വെയിറ്റ് ആൻഡ് സീ. നമ്മളിവിടെ നിന്ന് യാത്ര തുടങ്ങിയിരിക്കുകയാണ്. ഇതേ ഇവിടെ നമ്മുടെ ഹൗസ് ബോട്ട് ഓടിക്കുന്ന ശ്രാങ്ക് ചേട്ടനുണ്ട്. ചേട്ടൻ്റെ പേരെന്താ? എൻ്റെ പേര് സൈജു. സൈജു എന്നാണ് ചേട്ടൻ്റെ പേര്. വീട് എവിടെയാണ്? ഇവിടെ അടുത്ത് തന്നെയാണോ? ആലപ്പുഴ തന്നെ. ഓക്കെ, ചുങ്കത്താണ്. ഈ ചേട്ടൻ്റെ തന്നെയാണ് ഈ ഹൗസ് ബോട്ട്. ചേട്ടൻ തന്നെയാണ് ഓടിക്കുന്നത്. ഓൾ ഇൻ ഓൾ ചേട്ടനാണ്. പക്ഷെ നമ്മൾ എവിടേക്കൊക്കെയാണ് പോകുന്നത്? നമ്മൾ ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ ഇത് പള്ളാത്തുരുത്തി ആറാണ്. ഓക്കെ, നേരെ കൈനേരി എന്ന് പറഞ്ഞ കുട്ടനാട്ടിലേക്ക് നമ്മൾ കയറും. ഇവിടെയാണ് നമ്മൾ ഇതിൻ്റെ സ്റ്റാർട്ടിങ്. ഇവിടെ നിന്നാണല്ലേ കൈനേരിയിലേക്ക് നമ്മൾ കയറാൻ പോകും. ഇതുവരെ നമുക്ക് റോഡ് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇനി അങ്ങോട്ടേക്ക് പക്ക ഐലൻഡേക്ക്. അതിലൂടെ നമ്മൾ പറയുന്നത് ഇപ്പം നിറയെ നെൽപ്പാടങ്ങളും പിന്നെ ഇവിടെയുള്ള ആൾക്കാർക്ക് ജീവമാർഗ്ഗങ്ങൾ ബോട്ട് മാത്രമേ ഉള്ളൂ. ഈ ഭാഗത്തുള്ള എല്ലാവർക്കും ഒരേ ഒരു ആശ്രയം, ആലപ്പുഴ ടൗണിലേക്കൊക്കെ പോകണമെങ്കിൽ തന്നെയുള്ള ഒരേ ഒരു ആശ്രയം എന്ന് പറയുന്നത് ഇതുപോലെയുള്ള ചെറിയ ചെറിയ വള്ളങ്ങളാണ്. ഈ ഭാഗത്തേക്കൊന്നും റോഡുകളേ ഇല്ല. തീർത്തും കഷ്ടമാണല്ലേ അവരുടെ കാര്യം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവരത് അതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. കാരണം അവർ ആദ്യം തൊട്ടും ഇവിടെയൊക്കെ തന്നെയാണല്ലോ ജനിച്ച് വളർന്നതൊക്കെ ഇവിടെ തന്നെയാണല്ലോ. അതുകൊണ്ട് അതുപോലുള്ള കുഴപ്പങ്ങളൊന്നും ഇവർക്ക് ഉണ്ടാകത്തില്ല. എന്നാലും ഇപ്പോൾ ഒരു കാറെന്ന സ്വപ്നം അല്ലെങ്കിൽ ഒരു ബൈക്കെന്ന സ്വപ്നമൊക്കെ ഇവർക്ക് സ്വപ്നം മാത്രമായിരിക്കും. ഇതൊരു ബ്യൂട്ടിയാണ്. ഇവിടെ പാടങ്ങളുണ്ട്, ഇഷ്ടംപോലെ പാടങ്ങളുണ്ട്. നമുക്ക് ഇതുപോലത്തെ കുറേ കാണാനും പറ്റും ഇതുപോലെ.
കാണുന്ന കായലും തോടുമൊന്നുമല്ല, പാടമായിരുന്നു. പാടം മട വീണ് വെള്ളം കയറിയതാണ്. കർഷകരുടെ കഷ്ടതകൾ എന്ത് ചെയ്യാനാ, കാലം തെറ്റി വന്ന മഴയും എല്ലാമാണ് കാരണം. ഇതാ നോക്കൂ, തറക്കുട്ടം കൊള്ളാം. നമുക്ക് വേണ്ടി ചായയൊക്കെ കൊണ്ടു തന്നിട്ടുണ്ട്. നിങ്ങളൊക്കെ കുടിച്ചായ? ഞാൻ കുടിക്കട്ടെ. കുറച്ച് നേരമായിട്ട് നമ്മുടെ ശ്രാങ്ക് സാറാണ്. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് ഓടിച്ചിട്ട്? ഫസ്റ്റ് ടൈമാണോ ഓടിക്കണത്? ആണല്ലേ. എക്സ്പീരിയൻസ് ലൈസൻസ് ഉണ്ടപ്പോൾ? പല പ്രാവശ്യം ബോട്ടിൽ യാത്ര ചെയ്തിട്ടുണ്ട്, ബോട്ടിങ് നടത്തിയിട്ടുണ്ട്. അത് കൂടാണ്ട് ഇതുപോലെ തന്നെ ഇടയ്ക്ക് ശ്രാങ്കായിട്ട് തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട്. നമ്മൾ യാത്ര തുടങ്ങിയത് പള്ളാത്തുരുത്തി ആറിയെന്നാണ്. ഇതേത് തോടായിട്ടാ? ഇരുമ്പന തോട്. നേരെ മീനപ്പള്ളി കായലിലേക്ക് നമ്മൾ തുടങ്ങും. മീനപ്പള്ളി കായലിൽ നിന്നാണ് നമ്മൾ യാത്ര ശരിക്കും തുടങ്ങാൻ പോണം അല്ലേ? അതെന്താ അവിടെ കാണുന്ന ഒരു വെള്ള കളർ? ടെർമിനൽ. ഗസ്റ്റിനെ ചെക്ക് ഇൻ ചെയ്യാൻ ചെക്കൗട്ട് ചെയ്യാനും വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടതാണ്. ഓക്കെ. 5 കൊല്ലത്തിന് മേലല്ലേ ഇപ്പോഴും ആണല്ലേ? അപ്പോൾ വെറുതെ അങ്ങനെ കടന്ന് അത്യാവശ്യം ചിക്കാര ബോട്ടിനൊക്കെ പോയി അവിടെ സേവ് ദ റേറ്റിന്റെ പരിപാടി, വീഡിയോ ആൽബംസ് അതൊക്കെയാണല്ലേ ഇപ്പോൾ? അടിപൊളി മോനെ. നമ്മുടെ അണ്ണൻ. നമുക്ക് ലൈഫ് ജാക്കറ്റൊക്കെ ആണ്, എന്തെങ്കിലും അപകടം ഉണ്ടായാൽ അതിന് ലൈഫ് ജാക്കറ്റ് ഒക്കെ ഫുൾ സേഫ്റ്റിയാണ് കേട്ടോ. ഇപ്പോൾ ചെറിയൊരു മഴ തുടങ്ങിയിട്ടുണ്ട്. മഴ പെയ്യുമ്പോൾ ഈ ബോട്ട് യാത്രയ്ക്കൊക്കെ പോകുമ്പോൾ കുറച്ച് നല്ല ക്ലൈമറ്റാണ് നല്ലത്. ചെറിയൊരു മഴ തുടങ്ങിയിട്ടുണ്ട്. ഇതാ 2 വീട്ടിലൊക്കെ വെള്ളം കയറി നിൽക്കുക. ഒരു പഴയ വീട്, ഒരു പുതിയ വീട്. അവിടെയൊക്കെ വെള്ളം കയറി. അതിന്റെ പുറകുവശത്ത് കാണുന്നത് പാടമാണ്. അത് 2018 പ്രളയത്തിന് വെള്ളം കയറിയതാണ്. മട വീണല്ലേ? അതിന് മട വീണ് വെള്ളം കയറിയതാണ്. ഒരു പ്രാവശ്യമാണ് അതിന് ശേഷം അവിടെ കൃഷി നടന്നത്. പക്ഷെ ഇപ്പോഴും അവിടെ വെള്ളമാണ്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതായത് മട വീണ് കഴിഞ്ഞാൽ പിന്നെ ഏത് സമയത്തും ആ ഭാഗം വെള്ളമായിരിക്കും. കുട്ടനാടിന്റെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നതാണ് ഇപ്പൊ നമ്മൾ കാണുന്ന ആ പാടം എന്ന് പറയുന്നത്. നമ്മുടെ റോഡിൽ മാത്രമല്ല, വെള്ളത്തിലുമുണ്ട് ട്രാഫിക് ബ്ലോക്ക്. കണ്ടോ? വെള്ളമൊക്കെ അത് പോയി കഴിഞ്ഞിട്ട് നമ്മുടെ ഹൗസ് ബോട്ട് നമുക്ക് പോകാൻ പറ്റും. ഇത് കണ്ടോ? ഇവിടെ പാലത്തിന് വരെ എന്തോ അഭിഷേകം, അത് ഏണി പോലത്തെ സാധനമൊക്കെ വെച്ചിരിക്കുന്നു. ഇവിടെ ബോട്ട് കയറാൻ വേണ്ടി അവർ വെയിറ്റ് ചെയ്യുന്നു. എന്താ ബോട്ട് വരുന്നു, ഗവൺമെൻറ്റിൻ്റെ ബോട്ടാട്ടോ ഇത്. ഹായ്, അവിടെയൊക്കെ യാത്ര പോവുകയാണ്. ഹായ്. മഴയത്ത് ഇറങ്ങി നിന്നാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. നല്ല അഭിഷേകേ, നമ്മൾ
പോകുന്ന യാത്രകൾ നിങ്ങളെ കാണിക്കണമല്ലോ. അത് വിട്ടുപോകുവാണ്. വിട്ടുപോകുമ്പോൾ മണി അടിക്കണ്ടല്ലേ? വിട്ടുപോകുമ്പോൾ മണി അടിക്കുന്നുണ്ട്. സ്റ്റോപ്പ് ചെയ്യുമ്പോഴും സ്റ്റാർട്ട് ചെയ്യുമ്പോഴും അതിന് മണി അടിക്കും. കൊള്ളാം അല്ലേ? അക്ഷത അവിടെ നിന്ന് കാഴ്ച കാണുവാണ്. എങ്ങനെയുണ്ട് അക്ഷത? ഹൗസ് ബോട്ടൊക്കെ എങ്ങനെയുണ്ട്? കൊള്ളാം, സൂപ്പറാണല്ലേ? കുറച്ച് കഴിഞ്ഞ് നമുക്ക് അക്ഷതയുടെ പാട്ടൊക്കെ കേൾക്കാം അല്ലേ അക്ഷത? എന്ത് പാട്ടായിരുന്നു? ചാച്ചാജിയുടെ പാട്ട്. ഇന്ന് ആക്ച്വലി നമ്മൾ നവംബർ 13 ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. നാളെ നവംബർ 14 ശിശുദിനമാണ്. അപ്പോൾ അക്ഷത പാടാൻ വേണ്ടി ഇരിക്കുകയാണ് ചാച്ചാജിയുടെ പാട്ട്. നമ്മുടെ ശിശുദിനത്തിന് സ്കൂളിൽ പാടാനുള്ള പാട്ടിൻ്റെ റിഹേഴ്സൽ നമ്മളിന്ന് ഈ ഹൗസ് ബോട്ടിൽ വെച്ചാണ് ചെയ്യുന്നത് അല്ലേ അക്ഷതേ? നമ്മൾ പൊളിക്കല്ലേ നാളെ? നമുക്ക് റോഡിലൂടെ പോകുമ്പോൾ സ്കൂൾ ബസ്സും അതുമൊക്കെ ഉണ്ട്. നമുക്ക് കുട്ടികൾക്ക് പോകാൻ സ്കൂൾ ബസ്സുണ്ട്, ഓട്ടോറിക്ഷ ഉണ്ട്, വാൻസ് ഒക്കെ ഉണ്ട്. ഇവിടെ പക്ഷേ അത് റോഡൊന്നും ഇല്ലാത്തതുകൊണ്ട് സ്കൂൾ ബോട്ടാണ് അല്ലേ അഭിഷേക്? സ്കൂൾ ബോട്ടാണ് ആ കാണുന്നത്. കുട്ടികൾക്ക് യാത്ര ചെയ്യാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും സ്കൂളിലേക്കും വീട്ടിലേക്കൊക്കെ വരാൻ വേണ്ടി സ്കൂൾ ബോട്ട്സ് ആണുള്ളത്. ഇത് കണ്ടോ, പാടത്ത് നമ്മൾ നേരത്തെ കണ്ടില്ലേ, പാടത്ത് വെള്ളം കെട്ടി നിൽക്കണം. ആ പാടത്തെ വെള്ളം ഇങ്ങോട്ടേക്ക് പമ്പ് ചെയ്ത് കളയുക. എന്തിനു വേണ്ടിയിട്ടാണ്? അപ്പുറത്ത് പാടത്ത് വെള്ളം കൂടിയിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ വലിയ ജനറേറ്റർ മോട്ടറൊക്കെ വെച്ചിട്ട് അത് പമ്പ് ചെയ്ത് ഇങ്ങോട്ട് കളയുന്ന കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ നമ്മുടെ സൗണ്ട് തോമ എന്ന വീട്ടിൽ ആ വീടാണ് മുകേഷ് ചേട്ടൻ്റെ വീട്. ഇതാണ് നമ്മുടെ ഭാഗവതർ പാട്ട് പാടുന്ന നമിത പ്രമോദിൻ്റെ ഒക്കെ വീട് ഇതാണ്. ഇതൊക്കെ കുട്ടനാട് കുറേ സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തോ ഇവിടെ വട്ടമേശ സമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരെ വായി ടീച്ചേഴ്സാണ്. അതറിയാം പിന്നെ എല്ലാവരും അറിയാമല്ലോ. ഇതെൻ്റെ അമ്മ അറിയാമല്ലോ, ഇതെൻ്റെ അച്ഛൻ. അതെ ഒരമ്പലമാണ് കാണുന്നത്. പക്ഷേ വെള്ളത്തിൽ മുങ്ങി നിൽക്കുവാണ്. എന്ത് ചെയ്യാനാണ്? അപ്പോൾ നമുക്ക് നമ്മുടെ കിച്ചണിലൊന്ന് കയറാം. എന്തൊക്കെ ഉണ്ടാക്കണ്ടെന്ന് നോക്കാം. ചേട്ടൻ്റെ പേരെന്തുവാ? സന്തോഷ്. വീട് ഇവിടെ അടുത്ത് തന്നെയാണോ? ചുങ്കം തന്നെയാണോ? എന്തൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽസ്? അവിയലുണ്ട്, പിന്നെ സോയാബീൻ, നല്ല നല്ല സെറ്റൊക്കെ വെച്ചിരിക്കുകയാണ്. സലാഡ്, പപ്പടം. ചേട്ടൻ എത്ര നാളായി ഇതിനകത്ത് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്? 10 വർഷമായി ചേട്ടൻ. ആണല്ലോ? ഫോട്ടോഷൂട്ടാ. നമ്മുടെ സ്റ്റാങ്ക് വീണ്ടും മാറിയിട്ടുണ്ട്. ആരാന്ന് നമുക്ക് നോക്കാം. ചൈതന്യം കുഞ്ഞാവേയും വാവേ
എന്തൊരു ഭംഗിയാന്ന് നോക്കിക്കേ. അവിടെ എല്ലായിടത്തും, അവിടെ മാത്രമല്ല എല്ലായിടത്തും നമ്മുടെ ഹൗസ് ബോട്ട്സ് ആണ്. ഇവിടെ ഒരെണ്ണം പോകുന്നു. എന്താ ഇവർക്ക് യാത്ര ചെയ്യാനുള്ള ബോട്ട്. നമ്മുടെ വീട്ടിൽ ബൈക്കും കാറും ഒക്കെ ഉള്ളവർ ഇവിടെ എല്ലാ വീട്ടിലും വള്ളങ്ങളൊക്കെ ഉണ്ട്. ഇടിക്കടി ഉണ്ടാകുന്ന വെള്ളപ്പൊക്കങ്ങളൊക്കെ മാനിച്ചുകൊണ്ട് ഇങ്ങനത്തെ വീടുകൾ വെക്കണമെന്നാണ്. ഈ നിരപ്പിൽ നിന്ന് ഇത്രയും പൊക്കത്തിൽ ഇങ്ങനെ പണിത ശേഷം വേണം വീടുകൾ വെക്കാനെന്നാണ് ഇപ്പോഴത്തെ ഒരു നിർദ്ദേശം, അല്ലേ? അങ്ങനെയല്ലേ? ഇല്ലെങ്കിൽ വെള്ളം വന്നാൽ അപ്പോഴേ കയറും. കണ്ട, ഈ വീടുകളൊക്കെ നേരെ നമുക്ക് സാധാരണ കാണുന്ന പോലെ വീടുകൾ, നമ്മുടെ അവിടത്തേക്ക് ഉള്ള പോലത്തെ. അങ്ങനെ ആകാൻ പാടില്ല ഇനി വെക്കുന്ന വീടുകളെന്നാണ് പറയുന്നത്. എന്താണത്? പുൽത്തെങ്ങ്. അതെ അതെ അതെ. എങ്ങോട്ടോ നോക്കിയിരിക്കുന്ന എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് പാവം പക്ഷി. വിരുന്ന് വന്നതായിരിക്കും അല്ലേ? അപ്പൂപ്പനും അമ്മമ്മയും കുഞ്ഞായും കൂടി കാഴ്ച കണ്ടോണ്ടിരിക്കുകയാണ് അവിടെ. അവിടെ ആരോ പാട്ട് പാടുന്നുണ്ട് കേട്ടോ, നമുക്ക് പോയി നോക്കാം. നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് ട്രോപ്പിക്കാന എന്നുള്ളൊരു ബോട്ടിലാണ്, ഹൗസ് ബോട്ടിലാണ്. ഒരു നില ബോട്ടാണ്, 2 നിലയില്ല. നമുക്ക് ചെറിയ ഫാമിലി ട്രിപ്സിനൊക്കെ ഒരു നില ബോട്ട് മതിയല്ലോ. പിന്നെ വല്ല കോൺഫറൻസോ മറ്റ് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2 നില ബോട്ട് ചെയ്യാം. അപ്പോൾ ഇവരെ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പറും മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം. റീസണബിൾ റേറ്റ് ആണ്. സീസണിലാണ്, പ്രൈസ് സീസണിലാണ്. കൂടാൻ കുറയാം, അതൊക്കെ അന്വേഷിച്ചിട്ട് വരിക. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഊണ് കഴിക്കാൻ വേണ്ടി നിർത്താൻ പോകാമെന്ന് തോന്നുന്നു. സമയം ഏകദേശം 1 മണി ആകാറായി. നമ്മളപ്പോൾ ഊണ് കഴിക്കാൻ വേണ്ടി എവിടെയോ കൊണ്ട് നിർത്തിയിട്ടിരിക്കുകയാണ്. എവിടെയാണ് നിർത്തിയിട്ടില്ല, കൈനകരിയാണ് കേട്ടോ. കൈനകരി ഇവിടെ ഒരു എരണ്ട ഇരിക്കുന്നത്, എരണ്ട. നമ്മൾ ഊണ് കഴിക്കാൻ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് പുറത്തിറങ്ങിയിട്ട് ജസ്റ്റ് ഒന്ന് ചുറ്റിയിട്ട് വരാം. ഭാഗ്യം ഓടുന്നില്ല. ഇതിലേക്ക് കയറുകയാണ്. അതിൻ്റെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ടാണ് മേളിലേക്ക് കയറിയത്. അത് ഈ വയറും വെച്ച് കയറണ്ടേ. ഊണിനുള്ള സംഭവങ്ങൾ റെഡിയാക്കൊണ്ടിരിക്കുകയാണ്. വാഴയിലാണ് ഇന്നത്തെ ഊണ് സ്പെഷ്യൽ. മാച്ച് ചെയ്യുന്ന പപ്പടത്തിന്റെ പാത്രവുമായി അക്ഷര സന്തോഷവതിയായി നടന്നു വരുന്നു. ആ കാഴ്ചയാണ് നമ്മളിപ്പോ ഈ ബോട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വേറെ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. എന്തൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട് കറികൾ. ഇത് പയറ്, ഇത് ബീട്രൂട്ടിൻ്റെ കറി, ഇത് എന്താണ് മറ്റേ ക്യാബേജ്, ഇത് മോരിൻ്റെ എന്തോ കറിയാണ്, ഇത് സാമ്പാർ, ഇത് സോയാബീനാണ് കേട്ടോ. പിന്നെ നമ്മുടെ അവിയൽ, പിന്നെ ഉപ്പ്, അച്ചാർ. പപ്പടം ഉണ്ട് കേട്ടോ. നമ്മുടെ അക്ഷതക്കുട്ടി കൊണ്ടുവന്ന പപ്പടം കൂടിയുണ്ട്. പിന്നെ ഇലയിലാണ് നമ്മുടെ ഊണ്. നമ്മൊരു പുളിക്കും. പട്ടിയും പൂച്ചയും ഹൗസ് ബോട്ടിലെ ജീവനക്കാരെടുത്ത ഫുഡ് കഴിക്കും കേട്ടോ. ശരിക്കും നോൺ വെജിറ്റേറിയൻ ഫുഡാണ് എല്ലാവരും ഹൗസ് ബോട്ട് യാത്രയിൽ പ്രിഫർ ചെയ്യുന്നത്. പക്ഷേ ഇത് അതിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് ഞങ്ങൾ വെജിറ്റേറിയൻ ഫുഡാണ് പ്രിഫർ ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വിഭവസമൃദ്ധമായ ഒരു സദ്യ, ഇലസദ്യ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത് ഇലയിൽ വിഭവങ്ങളെല്ലാം വിളമ്പിക്കൊണ്ട് വളരെ ഗംഭീരമായ രീതിയിൽ ഒരു സദ്യയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതിന് പപ്പടം, പഴം ഉൾപ്പെടെയുള്ള വിഭവങ്ങൾ ഈ സദ്യയിൽ ഞങ്ങൾ ഉൾപ്പെടുത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തു തന്നെയായാലും ഒരു പ്രത്യേക അനുഭവമായിട്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഈ യാത്ര
തോന്നുന്നത്. ഉച്ച ഊണൊക്കെ കഴിഞ്ഞ് നമ്മൾ കൈനാരിയിലാണ് നമ്മൾ ഉച്ച ഊണ് കഴിച്ചത്. അവിടെ നിന്ന് പോകാൻ പോവാണ്. ഇവിടെ കണ്ടൊരു കാഴ്ച, നമ്മൾ പാലക്കാട് പോയപ്പോൾ, പാലക്കാട് മലമ്പുഴ ഡാമിൽ പോയപ്പോൾ ഞാൻ പറഞ്ഞതാണ്, അതുപോലത്തെ ഒരു കാഴ്ച ഇവിടെയുണ്ട്. കണ്ടോ, വേസ്റ്റ് ഇട്ടിരിക്കുന്നുണ്ടോ? ഒരു ടൂറിസം മേഖലയാണ്. ആ ടൂറിസം മേഖല എങ്ങനെയൊക്കെ ചീത്തയാക്കാമോ അതൊക്കെ ചെയ്യാൻ വേണ്ടി ഓരോരുത്തരുണ്ടാവും. എല്ലാവരും അങ്ങനെയല്ല, എല്ലാവരും വേസ്റ്റ് ഒന്നും ഇടാറില്ല. പക്ഷെ ചിലരുണ്ടാകും സ്വയം ചെയ്യാതിരിക്കുക, അങ്ങനെ ചെയ്യാതിരിക്കുക. ഇപ്പോൾ ഹൗസ് ബോട്ടിലാണെങ്കിലും വേസ്റ്റ് ബിൻസ് ഉണ്ടാവും, അവിടെയൊക്കെ തന്നെ നിക്ഷേപിക്കുക. മറ്റൊന്നും സ്ഥലം ഇല്ല എന്ന് വിചാരിച്ച് ഇങ്ങനെ സംരക്ഷിക്കപ്പെടേണ്ട സ്ഥലത്തൊക്കെ കൊണ്ട് വേസ്റ്റ് ഇടുക, അതൊക്കെ നമുക്ക് തന്നെയാണ് ആപത്തായിട്ട് ഉണ്ടാകുന്നത്. കണ്ടോ, ഒഴുകി നടക്കുവാണ് പ്ലാസ്റ്റിക് കുപ്പി.